നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ചില വിവരങ്ങൾ സാനിറ്ററി ഫിറ്റിംഗ്സിൽ ട്രാപ്പുകളെ കുറിച്ചായിരുന്നു അല്ലേ? നമ്മൾ ഇന്ന് പഠിക്കുന്നത് അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ. നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സൊക്കെ നന്നായി കണ്ടു, അതൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. വളരെ ആകർഷകമായ ചില വിവരങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ശരി, നിങ്ങൾ പറഞ്ഞത് ഇനി നമ്മൾ വാട്ടർ ക്ലോസറ്റുകളെ കുറിച്ച് പഠിക്കാനാണ് വരുന്നത്. ശരി, എന്താണ് വാട്ടർ ക്ലോസറ്റ്? അതായത് നമ്മൾ വാട്ടർ ക്ലോസറ്റുകൾ കണ്ടിട്ടുണ്ട് അല്ലേ, നമ്മുടെ വീട്ടിൽ. അതായത് ഒരു മനുഷ്യന്റെ ഉപയോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വാട്ടർ ക്ലോസറ്റുകൾ. ഈ വാട്ടർ ക്ലോസറ്റുകൾ എന്താണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, അത് എന്തിനാണ് ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് വിശദമായി നോക്കാം. The water closet is a sanitary fitting which is designed to receive human excreta directly from the person use it. അതായത് ഇതൊരു സാനിറ്ററി ഫിറ്റിംഗ്സ് ആണ്. എന്താണ് ഇത് പ്രവർത്തിക്കുന്നത്? ഒരു വ്യക്തിയുടെ വിസർജ്യങ്ങൾ അതുപോലെ എടുത്ത് എന്ത് ചെയ്യുന്നു, അത് നിർമ്മാർജ്ജനം ചെയ്യുന്നു. അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ വാട്ടർ ക്ലോസറ്റ് അല്ലേ. വെള്ളം ഉള്ളതുകൊണ്ടാണ് നമ്മളതിനെ വാട്ടർ ക്ലോസറ്റ് എന്ന് പറയുന്നത് അല്ലേ. ദി വാട്ടർ ക്ലോസറ്റ് ഈസ് മെയ്ഡ് ഓഫ്, എന്താണ് വാട്ടർ ക്ലോസറ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ദ മെയ്ഡ് ഓഫ് പോട്ടറി ഓർ പോർസ്ലെയിൻ വെയർ ഓർ സ്റ്റെയിൻലെസ് സ്റ്റീൽ. അതായത് ചൈന ക്ലേ പോലുള്ളതുണ്ട്, അതായത് ക്ലേ കളിമണ്ണ്, ചില പ്രത്യേകതരം കളിമണ്ണുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇനി സ്റ്റെയിൻലെസ് സ്റ്റീലുകളുള്ള ഇതുണ്ടാവും അല്ലേ. നമ്മൾ ചില ട്രെയിനിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇത് കാണാം, സ്റ്റെയിൻലെസ് സ്റ്റീൽ തുരുമ്പിക്കാത്തത്. പിന്നെ നമ്മൾ സാധാരണ കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ക്ലേ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത് വിട്രിയസ് ചൈന ക്ലേ, അതാണ് പോർസ്ലെയിൻ വെയർ ആയിട്ടുള്ള ഈ ക്ലേ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് സാധാരണ ചെയ്യുന്നത്, സാധാരണ ഉണ്ടാക്കുന്നത്. ദ ട്രാപ്പ് ഈസ് invariably connected to the water closet to maintain the water supply. Okay, ഇതിനെ നമ്മൾ ട്രാപ്പുകൾ വെക്കും അല്ലേ. നമ്മൾ നേരത്തെ പി ട്രാപ്പ്, എസ് ട്രാപ്പ്, ക്യൂ ട്രാപ്പ് എന്നൊക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ സ്യൂട്ടബിൾ അനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും മെച്ചമായ രീതി അനുസരിച്ച് എന്ത് ചെയ്യും, നമ്മൾ ഈ വാട്ടർ ക്ലോസറ്റുകൾ ട്രാപ്പുകൾ ഫിറ്റ് ചെയ്യും. ഈ വാട്ടർ ക്ലോസറ്റിനെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഒന്ന് സ്ക്വാട്ടിംഗ് ഓർ ഇന്ത്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റ് അല്ലേ. നമ്മളൊരു കടയിൽ പോയി ചോദിക്കുമ്പോൾ ഇന്ത്യനാണോ അതോ യൂറോപ്പിനാണോ വേണ്ടതെന്നൊക്കെ ചോദിക്കും അല്ലേ. അതാണ് സ്ക്വാട്ടിംഗ്, കുത്തിയിരിക്കാൻ അല്ലെ. ഇന്ത്യൻ ടൈപ്പ് എന്ന് പറയുമ്പോൾ ഒരു കുത്തിയിരിക്കുന്ന ടൈപ്പാണ്. മറ്റത് പെഡസ്റ്റലാണ്, എന്താണ് ഇരിക്കാൻ പറ്റുന്ന പെഡസ്റ്റൽ ഓർ യൂറോപ്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റ്. അപ്പോൾ രണ്ട് തരം വാട്ടർ ക്ലോസറ്റുകളുണ്ട്, ഇന്ത്യൻ ടൈപ്പും യൂറോപ്യൻ വാട്ടർ ക്ലോസറ്റ്. ശരി, നമുക്ക് ഈ വാട്ടർ ക്ലോസറ്റുകളെ കുറിച്ച് ഒന്ന് വിശദമായി പഠിക്കാം. നമ്മൾ ആദ്യം ഇന്ത്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റുകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇന്ത്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റ് ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. അതിൻ്റെ ചിത്രം ഒന്ന് നമുക്ക് നോക്കാം, എങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഒരു വാട്ടർ ക്ലോസറ്റ്, അതായത് ഇന്ത്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റ്. നിങ്ങൾ വ്യക്തമായി കണ്ടിട്ടുള്ള ഒന്നാണ് അല്ലേ. ശരി, നമുക്ക് ആ ഇന്ത്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റിന്റെ ചില വിശദീകരണങ്ങൾ നോക്കാം. ഇത് സിറ്റിംഗ് പൊസിഷൻ, അതായത് സ്ക്വാട്ടിംഗ് ഓർ സിറ്റിംഗ് പൊസിഷൻ, ഇരിക്കുന്ന രീതിയാണ് അല്ലേ, കുത്തിയിരിക്കുന്ന രീതിയാണ്. ഇനി ദി ഓവറോൾ ലെങ്ത് ഓഫ് ദിസ് വേരീസ് ഫ്രം 45 67.5 സെന്റിമീറ്റർ. 45 സെന്റിമീറ്റർ മുതൽ ഏതാണ്ട് 67 സെന്റിമീറ്റർ വരെ ഇതിന്റെ ലെങ്ത് ഉണ്ടാവും അല്ലെ. ഇത് വിഡ്ത് എങ്ങനെയാണ്, 15 സെന്റിമീറ്റർ അല്ലെങ്കിൽ 150 mm. ചിലപ്പോൾ അത് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ 225 to 250 വരെയൊക്കെ ഉണ്ടാവും മെറ്റേ സൈഡ്. അതാണ് അതിൻ്റെ വിഡ്ത്. ദി ഓവറോൾ ഹൈറ്റ് ഇൻക്ലൂഡിങ് ദ ട്രാപ്പ്, അതായത് ഈ ട്രാപ്പ് അടക്കം ഏതാണ്ട് 1.5 മീറ്റർ വരെ അതിന് ഹൈറ്റ് വരും.
അരം മീറ്റർ 400 mm അല്ലെങ്കിൽ 500 mm ആണ് വരുന്നത്. ഇത് റിക്വയേഴ്സ് അറ്റ്ലീസ്റ്റ് 10 liters ഓഫ് വാട്ടർ ഫോർ ഫ്ലഷിംഗ്. ഈ ഫ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിവിടെ കാണുമായിരിക്കും അല്ലേ, ഫ്ലഷിംഗ് കാണുന്ന നമ്മൾ ഈ ഹ്യൂമൻ എക്സ്പ്രീറ്റ് അല്ലെങ്കിൽ ഈ മനുഷ്യ വിസർജനം അല്ലെങ്കിൽ അടിച്ച് കളയണം അല്ലേ. അതിന് ഏകദേശം 10 liters വെള്ളം ഈ ടാങ്കിൽ കൊണ്ടാണ്, എങ്കിൽ മാത്രമേ അത് നന്നായിട്ട് പോകുള്ളൂ. അതുകൊണ്ട് ഹെൻസ് ഇറ്റ് ഈസ് ഫ്ലഷിംഗ് റിംഗ് ഈസ് കണക്റ്റഡ് ടു ഫ്ലഷിംഗ് സിസ്റ്റം ഫിക്സഡ് എബോവ് ദി വാട്ടർ ഹോസ്. അതായത് വാട്ടർ ഹോസിന്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ഫ്ലഷും അതിന് കൊടുത്ത് വെക്കും. ടു ഫൂട്ട് റെസ്റ്റ്, രണ്ട് ഫൂട്ട് റെസ്റ്റുകൾ അതിനുണ്ടാവും അല്ലെ, നമുക്ക് ചവിട്ടി ഇരിക്കാൻ പറ്റുന്ന രീതി. ഇന്ത്യൻ ടൈപ്പ് ഈസ് യൂഷ്വലി മെയ്ഡ് ഓഫ് പ്രോപ്ലൈൻ. സാധാരണഗതിയിൽ ഇത് ആ ക്ലേ കൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത് ഉണ്ടാക്കുന്നത് അല്ലേ. ശരി, നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം എന്താണ് ഇന്ത്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റ്. ഇൻ ദിസ് വീഡിയോ we are going to see about Indian type water closet. The closet is fixed in squatting or sitting position. Waste are collected in the closet. If the chain is pulled, water from the flushing tank reaches the closet and the waste are moved away. Okay. കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു അല്ലേ. ശരി, നമുക്കിനി അടുത്ത ഫിറ്റിങ്ങിനെ കുറിച്ച് നോക്കാം. അത് യൂറോപ്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റ്. യൂറോപ്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റ്, ദ യൂറോപ്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റ് ഈസ് മെയ്ഡ് ഓഫ് പ്രൊപ്ലൈൻ ആൻഡ് ഫിക്സഡ് എബോവ് ദി ഫ്ലോർ ലെവൽ. അല്ലെ, ഫ്ലോർ ലെവലിന്റെ മുകളിലാണ് ഈ വാട്ടർ ക്ലോസറ്റ് വെക്കുന്നത്. ഇതൊക്കെ എങ്ങനെ വെക്കും എന്നതിനെ കുറിച്ചുള്ളത് നമുക്ക് ഡെമോൺസ്ട്രേഷൻ വീഡിയോയിൽ കണ്ടു. ഓക്കെ, ഇതിന് ഒരു പാൻ ഉണ്ട്. ദ പാൻ ഹാസ് ഫ്ലഷിംഗ് റിംഗ് വിച്ച് ഈസ് കണക്റ്റഡ് ടു ദി ഫ്ലഷിംഗ് സിസ്റ്റം. അല്ലെ, ഫ്ലഷിംഗ് സിസ്റ്റമായിട്ട് ഇത് ഡയറക്റ്റ് കണക്ട് ചെയ്ത് വെക്കും. ദി കവർ ഈസ് പ്രൊവൈഡഡ് അറ്റ് ദി ടോപ്പ്. അതിനൊരു കവർ വെക്കും അല്ലേ. നിങ്ങളിപ്പോൾ കാണുന്ന മുഴുവനും വ്യത്യസ്ത തരത്തിലുള്ള അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് യൂറോപ്യൻ വാട്ടർ ക്ലോസറ്റ് ആണ് ഇത് കാണുന്നത്. ഇനി അതിൻ്റെ ഹൈറ്റ് ഏതാണ്ട് ഓവറോൾ ലെങ്ത് ഏതാണ്ട് 60 cm, അതിൻ്റെ ഹൈറ്റ് ഏതാണ്ട് 400 mm ആണ്. ഓക്കെ, നിങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നത് നിങ്ങൾ കണ്ടു അല്ലേ. ശരി, എന്താണ് ഒരു വാട്ടർ ക്ലോസറ്റിന്റെ അല്ലെങ്കിൽ യൂറോപ്യൻ വാട്ടർ ക്ലോസറ്റിന്റെ പ്രത്യേകത? യൂറോപ്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റ്. ഇൻ ദിസ് വീഡിയോ വി ആർ ഗോയിങ് ടു സീ അബൌട്ട് യൂറോപ്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റ്. The closet is fixed with a pan of height 45.50 cm. Waste are collected in the closet. If the flushing tank cistern is pulled off or opened, water from the tank reaches the pan and move the waste away. അതിന്റെ ഹൈറ്റ് ഒക്കെ നിങ്ങൾ കണ്ടു അല്ലേ, എത്രയാണെന്നുള്ളത് കൃത്യമായ രീതിയിൽ അതവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ശരി, നമ്മൾ ഇതിൽ പഠിച്ച സംഗതികൾ ഇൻ വാട്ടർ ക്ലോസറ്റ് ആണ്. അതിൽ ഇന്ത്യൻ ടൈപ്പും അതുപോലെ യൂറോപ്യൻ ടൈപ്പും. ഇനി ഇതുമായി നമ്മൾ പഠിക്കുമ്പോൾ അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഫ്ലഷിംഗ് സിസ്റ്റം അല്ലെ. ഫ്ലഷ്, ഇതാണ് നമ്മൾ കാണുന്ന ഒരു ഫ്ലഷിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ഫ്ലഷ് ടാങ്ക് എന്നൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ പറയും. ഒന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റും അല്ലെ. ഈ കാണുന്നതാണ് ടാങ്ക്, ഈ കർസർ കൊണ്ടുപോകുന്ന ഭാഗങ്ങളെല്ലാം ടാങ്ക്. ഓരോ ഭാഗങ്ങളും വ്യക്തമായി കൊടുക്കുന്നു. ഇതിനകത്തൊരു ഫ്ലോട്ട് വാൾവുണ്ട്, ഫ്ലോട്ട് വാൾവുണ്ട്. ഇതാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. ഫ്ലോട്ട് എന്ന് പറഞ്ഞാൽ തന്നെ പൊങ്ങിക്കിടക്കാം, ഒരു ഫ്ലോട്ട് ബോർഡ്. പിന്നെ ഒരു ഫ്ലോട്ട് റോഡ്, അതിൻ്റെ ഒരു റോഡാണത്. ഓക്കെ, ഇനി അതിൻ്റെ ഇൻലെറ്റ് വാൾവ്, പിന്നെ അതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ട്യൂബുണ്ട്.
അതുകൊണ്ട് ഇതിൻ്റെ ഹാൻഡിലുണ്ട്, പിന്നെ ഒരു പിസ്റ്റൺ ഉണ്ട്, പിന്നെ ഒരു സിഫോൺ. ഓക്കെ, ഇതാണ് ഈ ടാങ്കിനാണ് നമ്മൾ സിസ്റ്റേൺ എന്ന് പറയുന്നത്. ഈ ഫ്ലഷിംഗ് സിസ്റ്റേണിൽ വരുന്ന ചില പാർട്സുകളെ കുറിച്ചാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ദ സിസ്റ്റേൺ ഈസ് എ വാട്ടർ പ്രൂഫ് റെസിപ്റ്റബിൾ ഫോർ ഹോൾഡിംഗ് ലിക്വിഡ്സ് യൂഷ്വലി വാട്ടർ. അതായത് വെള്ളം ഹോൾഡ് ചെയ്യുന്നു, അതായത് നമുക്ക് ഈ ലിക്വിഡ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ വെള്ളം എന്ത് ചെയ്യണം, അത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ആവശ്യത്തിന് വളരെ ശക്തമായ നല്ല പ്രഷറില് നമുക്ക് അതിലുള്ള മാലിന്യങ്ങൾ നിർമാർജ്ജനം ചെയ്യിപ്പിക്കാം. ഇതാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. എന്താണ് ഫ്ലഷിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോൾ? ഇൻ ഓർഡർ ടു ഫ്ലഷ് ദ വാട്ടർ ക്ലോസറ്റ് ആൻഡ് യൂറിനിൽ ദി അറേഞ്ച്മെന്റ് മേഡ് ഈസ് ഫ്ലഷിംഗ് സിസ്റ്റം. അതായത് യൂറിനിലും വാട്ടർ ക്ലോസറ്റുകളിലും ക്രമീകരിച്ചിരിക്കുന്ന ഫ്ലഷാണ് യഥാർത്ഥത്തിൽ ഫ്ലഷിംഗ് ടാങ്ക് അല്ലെങ്കിൽ ഫ്ലഷിംഗ് സിസ്റ്റേൺ എന്ന് പറയുന്നത്. ഓക്കെ, കാര്യങ്ങൾ വ്യക്തമായി അല്ലേ? ഇനി ഇതിൻ്റെ കപ്പാസിറ്റിയെ കുറിച്ച് നോക്കാം. എത്ര ലിറ്റർ വെള്ളം കൊള്ളും? സാധാരണഗതിയിൽ 5 ലിറ്റർ മുതൽ 15 ലിറ്റർ വരെ വെള്ളമാണ്. ദീസ് ആർ മെയ്ഡ് ഓഫ് കാസ്റ്റ് അയൺ ഓർ പ്രൊക്ലെയിൻ വിത്ത് എ കപ്പാസിറ്റി ഓഫ് 5 to 15 ലിറ്റർ. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് എ ബെൽ കണക്റ്റഡ് ടു ഫ്ലഷിംഗ് ചെയിൻ ത്രൂ എ ലെവൽ. ഇതിനൊരു സ്വിച്ച് ഉണ്ടല്ലേ, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഹാൻഡിൽ. ഈ ഹാൻഡിലിൻ്റെ പ്രവർത്തനത്തിലാണ് നമ്മൾ സാധാരണ കാണുന്നതെല്ലാം ചെയ്യുന്നത്. പക്ഷേ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ ഈ ചിത്രത്തിൽ ഈ കർസർ കൊണ്ടുപോകുന്ന ഈ ഭാഗത്ത് കാണാം അല്ലേ, അതൊരു ഹാൻഡിലാണ്. ഇതും ഹാൻഡിലാണ്, രണ്ടും ഹാൻഡിലാണെങ്കിലും ഈ ഹാൻഡിലിന് ഒരു പ്രത്യേകത ഉണ്ട്. അതിനൊരു ചെയിനുമായി ബന്ധപ്പെട്ട് കണ്ടാൽ തന്നെ അറിയാം, ഒരു ചെയിനാണ്, ഒരു ഫ്ലഷിംഗ് ചെയിൻ. അത് ഉപയോഗിച്ചിട്ടായിരുന്നു പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിൻ്റെ പരിഷ്കരിച്ച രൂപങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത് അല്ലേ. വെൻ ദ ചെയിൻ ഈസ് പുൾഡ്, അതായത് ഈ ചെയിൻ വലിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വെള്ളം അങ്ങോട്ട് വരുന്നു, അവിടെ ഒരു സിഫോണിക് ആക്ഷൻ വരുന്നു, അല്ലെങ്കിൽ ഒരു സിഫോണിക് ആക്ഷൻ. ദ ഫ്ലോട്ട് വാൾവ് നൗ അലോസ് ദി വാട്ടർ ഫ്രം ദ ഇൻലെറ്റ് ടു ദി സിസ്റ്റേൺ ആൻഡ് ദസ് ദ സിസ്റ്റേൺ ഈസ് റെഡി ഫോർ നെക്സ്റ്റ് ഫ്ലഷ്. എന്നിട്ട് എന്ത് ചെയ്യും? നമുക്ക് ഒരു പ്രാവശ്യത്തെ ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും വെള്ളം വന്ന് നിറയണം, കാരണം അടുത്ത ആളുകൾക്ക് ഉപയോഗിക്കണം അല്ലേ. കാരണം ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് പ്രവർത്തിക്കണം, അതാണ്. അപ്പം നെക്സ്റ്റ് ഫ്ലഷിങ്ങിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഈ നെക്സ്റ്റ് അടുത്ത ഫ്ലഷിങ്ങിന് വേണ്ടിയിട്ട് വെള്ളം വരാൻ ഇത് അനുവദിക്കും, അതാണ് അതിൻ്റെ പ്രവർത്തനം അല്ലേ. നിങ്ങൾക്ക് എൻ്റെ പ്രാക്ടിക്കൽ സമയത്തിൽ ഇത് വ്യക്തമായി നിങ്ങൾക്കത് കാണിച്ചു തരാം, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഫ്ലോട്ട് ബോൾ ഉണ്ട്, ബോൾ, ആ ബോൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും, വെള്ളം കൂടുതൽ. ഒരു നിശ്ചിത പൊസിഷനിൽ എത്തുമ്പോൾ ഇതങ്ങ് നിൽക്കും, അപ്പോഴേക്കും അതിൻ്റെ വാൾവ് അങ്ങോട്ട് അറിയും, അതിൻ്റെ വാൾവ് അങ്ങ് അറിയും. ഇതാണ് ഫ്ലോട്ടിംഗ് വാൾവ് എന്ന് പറയും. ഇവിടെ കാണുന്നതാണ് ഫ്ലോട്ടിംഗ് വാൾവ്. ഓക്കെ, ഈ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചു വന്നത് അല്ലേ. അപ്പം നമ്മൾ വ്യക്തമായ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ചെയ്ത് നമ്മളിനി നെക്സ്റ്റ് പഠിക്കാൻ പോകുമ്പോൾ യൂറിനൽസിനെ കുറിച്ചാണ്. നമുക്ക് അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പം എല്ലാ കാര്യങ്ങളും നിങ്ങളത് പഠിച്ചു വെക്കാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. താങ്ക് യു.